हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधार श्रीवासादि गौरभक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्ण। നമുക്ക് തുടങ്ങാമല്ലേ? ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലനം ജ്ഞാനാൻ തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാന്തികം. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिकान्त राधा कान्त नमस्ते तप्तकाञ्चन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये पाञ्चाकल्पतरूपे च कृपा सिन्धुभ्यो एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिन् इति नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते देवदाग स्वामिन् इति नामिने नम आचार्य पादाय निधाय कृपप्रदायिने गौरगदा तामदाय नगर ग्रामधारिणे हरे कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण. അപ്പോ സ്ക്രീൻ കാണാൻ പറ്റുന്നല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ മൂന്നാമത്തെ അധ്യായത്തിലെ അവസാനം കണ്ടത് എന്താ വെച്ചാൽ കർമ്മയോഗത്തിനെ പറ്റിയും യജ്ഞത്തിനെ പറ്റിയാണ് അല്ലെ. ഓരോ യുഗത്തിനും അതിൻ്റെതായ യജ്ഞങ്ങളുണ്ട്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് നാമജപ യജ്ഞാണ്. കാരണം ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ഷപ്രാപ്തിക്ക് ഫലമാവുന്നതാണ് പറയുന്നത്. കാരണം ദേവന്മാർ പോലും കലിയുഗത്തിൽ ജന്മമെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ജപിക്കാൻ അറിയാം. ആർക്കെങ്കിലും ജപം എങ്ങനെയാന്ന് അറിയാണ്ടുണ്ടോ? എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പൊ അതിനെപ്പറ്റി ഞാൻ പറയണ്ടല്ലോ കേട്ടോ. ഹരേ കൃഷ്ണ. ശരി, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 4-ാമത്തെ അധ്യായമാണ്. അപ്പോ 4-ാമത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ ജ്ഞാനം അല്ലെങ്കിൽ ജ്ഞാനയോഗം എന്നുള്ള കാര്യമാണ് 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. ഇവിടെ പ്രധാനമായും ഭഗവാൻ പറയുന്നത് ജ്ഞാനയോഗത്തിനെ പറ്റിയാണ്. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ട കർമ്മയോഗം യജ്ഞത്തിനെയൊക്കെ കണ്ടു. ഇതിൽ ഭഗവാൻ പറയുന്നത് ജ്ഞാനയോഗം എത്രത്തോളം ഉയർന്നതാണ്. അതായത് ജ്ഞാനയോഗത്തിനേക്കാളും എളുപ്പത്തിൽ ജ്ഞാനമാർഗം ചെയ്തത് അതീന്ദ്രിയ ജ്ഞാനം കെടുത്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്ന കാര്യത്തിനാണ് എന്നാണ് ഭഗവാനോട് പറഞ്ഞ ജ്ഞാനത്തെ പറ്റിയിട്ട്. മനസ്സിലുണ്ടോ? ഭഗവാൻ പറഞ്ഞു തുടങ്ങുന്നത് ശ്രീ ഭഗവാനുവാച ഇവം വിവസ്വതേ യോഗം പ്രോക്തവാനമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിശ്വാകവേ അബ്രവീത്. അതായത് ഭഗവാൻ പറയുന്ന വെച്ചാല്, ശ്യാമള മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യാമോ? ഹലോ, ഒന്ന് മ്യൂട്ട് ചെയ്യാമോ മാതാജി? ചെയ്യണ്ട അറിയുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. കേൾക്കാൽ ഞാൻ പറഞ്ഞ കേൾക്കാലോ അല്ലേ? കേൾക്കാം പ്രഭുജി, കേൾക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് നമ്മള് സ്റ്റാർട്ടിങ്ങിൽ 5 കാര്യങ്ങൾ കണ്ടു, ശരിയല്ലേ? അതായത് ഈശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ, അത് കഴിഞ്ഞ് ജീവാത്മാവ്, പിന്നെ നമ്മൾ പ്രകൃതിയെ പറ്റി, പിന്നെ കാലം, പിന്നെ കർമ്മം. ഈ 5 കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലെ. അതിൽ കർമ്മത്തിനെ പറ്റി നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അത് തന്നെ ഭൗതിക പ്രകൃതി അല്ലെ. ഭൗതിക പ്രകൃതി എങ്ങനെയാണ് പോകുന്നത്? 3
ഗുണങ്ങൾ വെച്ചിട്ടാണ് ഭൗതിക പ്രതി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അതും നമ്മൾ ഇന്ന് കണ്ടു. ഇനിയിപ്പോ അതീന്ദ്രിയ ജ്ഞാനത്തിൽ നമ്മൾ കാണാൻ പോകുന്ന വെച്ചാൽ ജീവാത്മാവിന്റെയും പരമാത്മാവ് അല്ലെങ്കിൽ ഈശ്വരനും തമ്മിൽ വ്യത്യാസങ്ങളും ബന്ധങ്ങളുമാണ് നമ്മൾ കാണും. അതിനെയാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നതെന്ന് വെച്ചാല് അർജുനോട് പറയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവന വിവസ്വാൻ ഉപദേശിച്ചു. അതാണ് ഈ പ്രപഞ്ചത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഈശ്വരന്റെ പേരാണ്, അത് സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും ഇക്ഷ്വാക്കിനും ഉപദേശിച്ചു. അതായത് ഭഗവാൻ പറയുന്നത് വെച്ചാല് ഈ ജ്ഞാനം ഇപ്പൊ ഞാൻ പറഞ്ഞു തരാൻ പോണ ജ്ഞാനം അർജുന, ഇത് ഇന്നലെ അല്ലെ ഞാൻ പറയുന്നത് ഇത് വളരെ പണ്ട് കാലം മുതലേ ഉള്ളതാണ്. ഞാൻ അത് വിവസ്വാന് പറഞ്ഞു കൊടുത്തു. അതായത് സൂര്യദേവൻ അല്ലെ എത്രയോ 12 കോടി ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ് വിവസ്വാൻ. ആ വിവസ്വാനെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അർജുന എന്നാണ് ഭഗവാൻ പറയുന്നത്. അതങ്ങനെ പറഞ്ഞു വിവസ്വാൻ മനുവിനും ഇക്ഷ്വാക്കിനും ഉപദേശിച്ചു കൊടുത്തിട്ട് വന്നിട്ടുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ഏവം പരമ്പര പ്രാപ്താമിമം രാജർഷോവിതു കാലനേഹ മഹതായോഗ നഷ്ടം പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിൽ പകർന്നിട്ട് ഈ സർവോത്തമ ജ്ഞാനം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയത്. അന്നത്തെ രാജാക്കന്മാർ അവർക്ക് ശരിക്കും മനസ്സിലാക്കിയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ കാലക്രമേണ എന്ത് പറ്റി, ആ പരമ്പര ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടമാവുകയും ചെയ്തു. അതായത് ഭഗവാൻ പറഞ്ഞ ഞാൻ പണ്ട് വിവസ്വാന് പറഞ്ഞു കൊടുത്താണ് ഞാനത്. അതിങ്ങനെ രാജർഷികളായിട്ടുള്ള രാജാക്കന്മാരായിട്ടുള്ള അങ്ങനെ പരമ്പരമായിട്ടും അവരുടെ പരമ്പരയ്ക്കും എല്ലാവർക്കും ഗണങ്ങൾക്കെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു. അത് കുറെ കാലം കഴിഞ്ഞപ്പോൾ ഇല്ലാതായി, നഷ്ടപ്പെട്ടു പോയി അർജുന എന്ന് പറയണം. അപ്പൊ ശിഷ്യ പരമ്പരയിൽ വരുന്നതാണ് കാണിച്ചിന് അവസാനം വന്ന് ഭൃഗുവാതിൽ വന്ന് നിൽക്കുന്നതെന്ന്. അപ്പോൾ ആകെ ടോട്ടൽ ഇപ്പൊ 32 പ്രഭുവാതിൽ 32 ആൾക്കാരുണ്ടായിരുന്നു. ആദ്യം കൃഷ്ണൻ ബ്രഹ്മാവിന്, പിന്നെ നാരദന്, വ്യാസന്, മധ്വാചാര്യർക്ക്, അങ്ങനെ വന്ന് 22ാമത്തെ ചൈതന്യ മഹാപ്രഭു, അത് കഴിഞ്ഞിട്ട് 32ാമത്തെ പ്രഭുപാതയ്ക്ക് വന്നിട്ട്. അപ്പൊ ആ ഒരു പരമ്പര വേറെ പറയുന്നതിലൂടെ നമ്മൾ ആദ്യം പറഞ്ഞു വിവസ്വാന്റെ പറഞ്ഞു. ഇതല്ലാതെ ഭഗവാൻ ഏറ്റവും ആദ്യത്തെ സൃഷ്ടി നമ്മൾ പറഞ്ഞു തന്നത് ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവിനെ ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു പരമ്പരയും കൂടെ നടക്കണം. ആ പരമ്പരയിൽ കൂടിയാണ് ഇപ്പൊ നമ്മള് പ്രഭുപാതയിലേക്ക് വന്നിരിക്കുന്നത്. ആ ഒരു പരമ്പരയിലേക്ക് ആൾക്കാരെ ആചാര്യന്മാരെ പേരുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ 22ാമത്തെ ചൈതന്യ മഹാപ്രഭു നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞു തന്ന്. പിന്നെ അങ്ങനെ വന്നു ഇപ്പൊ പ്രഭുപാതയിൽ വന്നു. പ്രഭുപാദ മറ്റുള്ള എല്ലാവർക്കും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമായിട്ടാണ് പറയുന്നത് ഹരേ കൃഷ്ണ. എന്നിട്ട് പിന്നെ ഭഗവാൻ പറയണ്, സ ഏവായം മയാതേദ്യം യോഗോ പ്രോക്ത പുരാതനം ഭക്തോസി മേ സഖാചേരി രഹസ്യം ഹേതദുത്തമം. എന്നിട്ട് എന്താ പറയണേ, നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അതായത് ഭഗവാൻ പറയണ ഞാൻ പണ്ട് മുതലേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അല്ലെ, അതിങ്ങനെ പരമ്പരയായിട്ട് വന്നു. അതിന്റെ ചില കണ്ണികളെ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയി. ആ രഹസ്യം, വളരെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങള് അർജുന നിനക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞു തരികയാണ്. പറഞ്ഞു കൊടുക്കാനുള്ള കാര്യം എന്താണ്, നമ്മൾ സുഹൃത്ത് ബന്ധവും ഭഗവാനോടുള്ള അടുപ്പവും അല്ലെ, ആ ഭക്തി ബഹുമാനവും. കാര്യം ഇപ്പൊ ഭഗവാനെ എന്തായിരിക്കാം, ഭഗവാനെ ഗുരുവായിട്ട് എടുത്തിരിക്കുന്നത് അല്ലെ. അപ്പൊ അതിന്റെ എല്ലാം കാരണങ്ങളാണ് ഇപ്പൊ അർജുന ഞാൻ നിനക്ക് പറഞ്ഞുതരാൻ പോണേ. കാരണം ശിഷ്യന് പറഞ്ഞു കൊടുക്കാണ് ഗുരു. അപ്പൊ ഭഗവാൻ പറയുന്ന എല്ലാ ഒരു കാര്യത്തിനും നമ്മൾ 2 മീനിങ് എടുക്കണം. ഇവിടെ ഭഗവാൻ അർജുനോട് അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പറയണേ ആ ഭഗവാനോടുള്ള സ്നേഹപൂർവ്വമായിട്ടും അത്രയും ഒരു എന്താ പറയുക, ഒരു ഗുരുഭക്തിയോടുകൂടി നമ്മൾ ഭഗവാന്റെ അടുത്തിരിക്കുകയാണെങ്കിൽ നമ്മൾക്കും ഈ ജ്ഞാനങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയണേ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കേട്ടു പോകുന്നതല്ലാണ്ട് അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാവില്ല. പക്ഷെ ഏറ്റവും നമുക്ക് അർജുനന് മനസ്സിലാവണം എങ്ങനെയാണോ അർജുനൻ ഉണ്ടായിരുന്നത് അതേ രൂപത്തിൽ നമ്മളിരുന്നാൽ നമുക്കും ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും കൂടെ ഭഗവാൻ ഇൻഡയറക്റ്റ്ലി ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. എന്നിട്ട് എന്താ പറഞ്ഞത്, അപ്പൊ അർജുനൻ ചോദിക്കണേ അല്ലെ, നമുക്കുണ്ടാവും സംശയം. കാരണം ഭഗവാൻ 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് വന്നോണ്ട് നമ്മൾ കേട്ടിരിക്കണം അല്ലെ. അപ്പൊ അതേമാതിരി അർജുനൻ ചോദിക്കണേ, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം തമാതോ പ്രോക്തവാന്യത. അർജുനൻ ചോദിക്കണ, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ മനസ്സിലാക്കും അല്ലെ. നാച്ചുറൽ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം അർജുനൻ കാണുമ്പോൾ അർജുന്റെ കൂടെ വളർന്ന അർജുന്റെ ഏതാണ്ട് അതേ പ്രായമാണ് ഭഗവാനായിട്ട് പറയുന്നത്. അപ്പൊ ആ പ്രായത്തിൽ വരുന്ന ഒരാള് ഇത്രയും കോടാനുകൂടി വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ ഇത് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞാൽ എങ്ങനെ അല്ലെ, നോർമലി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അർജുനന്റെ നാച്ചുറൽ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്, ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, എങ്ങനെയാണെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കാണ്, ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവജ അർജുന താന്യഹം വേദ സർവാണി
നത്വം വേദത പരന്തമ. ഭഗവാൻ പറയാണ് ശത്രുക്കളെ കീഴടക്കുന്ന അർജുനെ സംബോധന ചെയ്യുന്ന അത്രേ ഉള്ളൂ. എനിക്ക് നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്കെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ നമ്മൾ ആദ്യമേ കാണുന്ന ഒരു അതായത് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഫസ്റ്റ് ലെസണാണ് ഭഗവാൻ പറഞ്ഞത്. അതായത് ജീവാത്മാക്കളുള്ള ആൾക്കാർക്ക് കഴിഞ്ഞുപോയ കാര്യങ്ങളൊന്നും ഓർക്കാൻ പറ്റില്ല അല്ലേ. ഇപ്പൊ തന്നെ നമ്മൾ കിടക്കുന്ന നമുക്ക് കുറച്ച് ഒരു 5-6 കൊല്ലങ്ങൾക്ക് മുമ്പ് ചിലപ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റില്ല എന്ന് വരും. അതാണ് നമ്മുടെ ബുദ്ധിശക്തിയുടെ കഴിവ്. അപ്പൊ ഭഗവാനോട് പറയുന്നത് നീ ജീവാത്മാവാണ്, ആ ജീവാത്മാവായിരിക്കുന്ന ഓരോരുത്തർക്കും നമ്മുടെ പൂർവ്വകാല കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ ഭഗവതിലിരിക്കുന്ന പരമാത്മാവായിരിക്കുന്ന എനിക്ക് എല്ലാം ആദ്യം മുതലും അന്ത്യം വരെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അപ്പൊ ആദ്യത്തെ ഒരു ഡിഫറൻസ് പറയണ ആരൊക്കെ? ജീവാത്മാവും, നമ്മൾ ആദ്യം കണ്ടുള്ള 5 ആൾക്കാരിലെ ജീവാത്മാവും പരമാത്മാവായിട്ടുള്ള അല്ലെ ഭഗവാനുമായിട്ടുള്ള ആദ്യത്തെ ഡിഫറൻസ് ഭഗവാൻ പറഞ്ഞു തരാണ്. എനിക്കെല്ലാം ഓർമ്മയുണ്ട് ജന്മങ്ങള്, അതുകൊണ്ട് നിനക്കത് ഓർമ്മിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ചോദിക്കുന്നത്. അല്ല, അത് തോന്നുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരും. കാരണം വെച്ചാല് നമ്മളിപ്പോ കാണുന്ന അർജുനെയും കൃഷ്ണനെയും കാണുന്നല്ലേ, പക്ഷെ ഇവർക്ക് മുമ്പ് ഇതിന് മുമ്പ് ഒരു കഥയുണ്ട്. എന്താ വെച്ചാല് സത്യയുഗത്തിലെ അംബോധവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാക്ഷസൻ ഉണ്ടായിരുന്നു. ആ രാക്ഷസൻ സൂര്യദേവനെ വർഷങ്ങളോളം ഇങ്ങനെ ധ്യാനിച്ചിട്ട് ഒരു വരം ചോദിച്ചു. കാര്യം എല്ലാ അസുരന്മാർക്കും എന്തായാലും മരണം ഉണ്ടാവുമല്ലോ, അതാണ് അവർ ആവശ്യം അല്ലേ. അപ്പൊ മരണം ഉണ്ടാവില്ല എന്ന് ഒരിക്കലും ആർക്കും, ഒരു ദേവന്മാർക്കും ആർക്കും ഒരു വരം കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങോട്ട് എന്ത് ചെയ്യുന്ന വെച്ചാല് പറഞ്ഞു, എനിക്കൊരു 1000 കവചം വേണം, ഈ ഓരോ കവചവും മുറിക്കണം എന്നല്ലേ 1000 കൊല്ലം തപസ് ചെയ്തിട്ടുള്ള ഒരു ജ്ഞാനിക്ക് മാത്രമേ എന്റെ ഒരു ഇത് മുറിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് നാച്ചുറൽ അറിയാൻ പറ്റല്ലേ, 1000 കൊല്ലം തപസ് ചെയ്ത് വരുന്ന ആൾക്ക് യുദ്ധം ചെയ്യുമ്പോഴേക്കും ആയുസ് കഴിഞ്ഞു. അപ്പൊ എങ്ങനെ ചെയ്യാൻ പറ്റല്ലേ. അങ്ങനെ 1000 കവചം, അപ്പൊ അതിനെ സഹസ്ര കവചം എന്നൊരു പേരും കിട്ടി. അപ്പൊ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോ ആ അസുരൻ വെച്ചാൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് നാട്ടിൽ മുഴുവൻ. അങ്ങനെ എല്ലാവരും കൂടെ ഭഗവാനെ കണ്ടു. അപ്പൊ ഭഗവാൻ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ 2 സന്യാസപുത്രന്മാരായിട്ട് വന്നു. ഒന്ന് നരനും ഒന്ന് നാരായണനായിട്ട്, രണ്ടും ഭഗവാന്റെ അംശാവതാരാണ്, നരനാരായണമായിട്ട് വന്നു. അത് വന്നു കഴിഞ്ഞിട്ട് അവരെന്ന് വെച്ചാൽ അവരെ ബദരിയിൽ പോയിട്ട് തപസ് ചെയ്യാൻ തുടങ്ങി. ബദരിയിൽ എന്താ പറഞ്ഞാൽ അവിടെ 1 കൊല്ലം തപസ് ചെയ്താൽ, ഇപ്പോഴും നമുക്ക് ബദരിയിൽ പോയാൽ കാണാൻ പറ്റും നരനാരായണന്മാർ തപസ് ചെയ്ത ആ മല ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പൊ അവിടെ 1 കൊല്ലം തപസ് ചെയ്താൽ അത് 1000 കൊല്ലം തപസ് ചെയ്തതിന് തുല്യം എന്ന് പറയുന്നത്. അപ്പൊ ഇവർ രണ്ടാളും അവിടെ പോയിട്ട് തപസ് ചെയ്യുമ്പോൾ ഈ സഹസ്ര കവചൻ ഇത് കേട്ടിട്ട് അവരോട് യുദ്ധം ചെയ്യാനായിട്ട് അവിടെ ബദരിയിൽ ചെല്ലും. ബദരിയിൽ ചെയ്യുമ്പോൾ അവർ രണ്ടാളും ആ തപസ് കഴിഞ്ഞ് 1 കൊല്ലത്തെ തപസ് കഴിഞ്ഞിരിക്കും. 1000 കൊല്ലം തപസ് അല്ലേ. അങ്ങനെ അവരെ യുദ്ധത്തിന് വിളിക്കുമ്പോൾ ആദ്യം ഭഗവാൻ ഇറങ്ങിച്ചെല്ലും. ഭഗവാൻ പോയിട്ട് യുദ്ധം ചെയ്ത് ആദ്യത്തെ 1ാമത്തെ കവചം മുറിക്കും. അത് കഴിഞ്ഞ് ഭഗവാൻ വീണ്ടും തപസ്സിന് പോകും. അപ്പൊ ആ സമയത്ത് നരൻ വരും. അങ്ങനെ നരനാരായണന്മാര് മാറി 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 യുദ്ധം ചെയ്ത് 999 കവചം അവർ മുറിക്കുക. അപ്പൊ 999 കവചം മുറിക്കുന്ന ആരാണ്? ഭഗവാനാണ് മുറിക്കുന്നത്. കാരണം ഒറ്റക്ഷരാണ് ഭഗവാൻ മുറിക്കുന്നത്. അപ്പൊ 1000ാമത്തെ കവചം മുറിക്കേണ്ടത് തപസ് ചെയ്ത് അർജുനൻ വന്നപ്പോഴേക്കും ഈ സഹസ്രവചന കാര്യം മനസ്സിലായിട്ട് അങ്ങോട്ട് അദ്ദേഹം പോയിട്ട് ഒരു ഗുഹയിൽ വിളിക്കും. അപ്പൊ അർജുനനെ കണ്ടുപിടിക്കാൻ പറ്റില്ല എവിടെയാന്നുള്ളത്. യുഗാവസാനം ആവാറെ. അങ്ങനെ ആകപ്പാടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, വിഷമം വന്നിട്ടും ഈ സഹസ്ര കവചൻ സൂര്യഭഗവാനോട് പറയും, എന്നെ എങ്ങനെ രക്ഷിക്കണം സൂര്യഭഗവാനെ, എന്റെ മരണം അടുത്തോടെ എനിക്കറിയാം, അതെന്ന് മനസ്സിലാക്കി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും യുഗാവസാനമായി പ്രളയം വരാൻ സമയത്തായ എന്ത് ചോദിച്ചാൽ ഈ സഹസ്ര കവചന്റെ ആത്മാവും ഈ കവചത്തോടു കൂടി സൂര്യഭഗവാനിൽ യോജിക്കുക ചെയ്യുന്നത്. ആ സമയത്ത് ഭഗവാന്റെ തപസ് കഴിഞ്ഞപ്പോൾ ഭഗവാന് ദേഷ്യം വന്നു. അപ്പൊ ഭഗവാൻ പറയും, നീ ദ്വാപരയുഗത്തിൽ നീ ജനിക്കും ഈ കവചത്തോടു കൂടി, അന്ന് ഞങ്ങൾ രണ്ടാളും വീണ്ടും അവിടെ ജനിച്ച് നീയുമായിട്ട് യുദ്ധം ചെയ്യും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സഹസ്ര കവചനാണ് പിന്നീട് ദ്വാപരയുഗത്തില് കർണനായിട്ട് ജനിക്കുന്നത്. നമുക്കറിയാലോ കർണൻ ജനിക്കുമ്പോൾ കവചകുണ്ടലത്തോടെ ജനിക്കുന്നല്ലേ. നമ്മളൊക്കെ കണ്ട കവചകുണ്ടലത്തോടെയാണ് കർണൻ ജനിക്കുന്നത്. അതാ സത്യയുഗത്തിൽ ഉണ്ടായിരുന്ന സഹസ്ര കവചന്റെ ആ ഒറ്റ കുണ്ടലത്തെ ബാക്കിയായിട്ടാണ് കവചമായിട്ടാണ് ജനിക്കുന്നത്. അന്നത്തെ നരനായിട്ട് ജനിച്ചിട്ടുള്ള ഭഗവാന്റെ അംശാവതാരാണ് ഇപ്പോ അർജുനനായിട്ട് ജനിക്കുന്നത്. അന്നത്തെ നാരായണനായിട്ട് ജനിച്ചിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഇപ്പോ കൃഷ്ണനായിട്ട് ജനിക്കുന്നത്. അപ്പൊ അതാണ്. അപ്പൊ ഇവിടെ കൃഷ്ണനെ അർജുനനെ കൃഷ്ണനെ കൊല്ലണം എന്നുണ്ടെങ്കിൽ അർജുനന് ഒരു ആവശ്യമാണ്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, പഴയ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് അർജുന, പക്ഷെ നിനക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് ഞാനും സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് ഇവിടെ നരൻ ഭഗവാന്റെ അംശാവതാര നരൻ അർജുനായിട്ടും നാരായണൻ കൃഷ്ണനായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതും ഭഗവാൻ, കേട്ടതും ഭഗവാൻ, എഴുതിയതും ഭഗവാൻ എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ആദ്യത്തെ പടിയാണ് ഭഗവാൻ പറയുന്നത്. ജീവാത്മാക്കൾക്ക് ഒന്നിനും ഓർമ്മയില്ല, ഒന്നും മനസ്സിലാകുന്ന അവര് ഈ സമയത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഭഗവാനായിട്ടിരിക്കുന്ന ജീവാത്മാവ് അല്ല പരമാത്മാവായിട്ട് എനിക്ക് എല്ലാം ഓർമ്മയുണ്ട് അർജുന എന്ന് പറയാണ്. എന്നിട്ടോ അരോപി സന്യവ്യയാത്മാ,
ഭൂതാനാം ഈശ്വരാപി പ്രകൃതിയും സ്വാമധിഷ്ഠായ സംഭവാജ്ഞാനമയ. എന്നിട്ട് ഭഗവാൻ പിന്നെ അടുത്ത് പറയണ, എനിക്ക് പിറവിയില്ല, എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എൻ്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പോ ഭഗവാനും ജീവാത്മാവുമായിട്ടുള്ള രണ്ടാമത്തെ വ്യത്യാസം പറഞ്ഞത് എന്താ? അത് നമ്മൾ ജീവാത്മാക്കൾക്ക് നമുക്കൊരു ചോയ്സ് ഇല്ല. നമ്മൾക്ക് നമ്മുടെ കർമ്മഫലം അനുസരിച്ചിട്ടും ഇത് കണക്കനുസരിച്ചിട്ട് നമ്മൾക്കൊരു ശരീരം കിട്ടുന്നു. അത് 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അത് ഏതെങ്കിലും ഒരു ശരീരം കിട്ടാം. നമുക്കൊരു ചോയ്സ്, നമുക്ക് ഇന്നത് വേണമെന്ന് പറയാൻ പറ്റല്ലേ. അപ്പൊ നമ്മുടെ കർമ്മഫലം അനുസരിച്ചും ഇതെല്ലാം പ്രപഞ്ചം നമുക്കൊരു ചോയ്സ് ഇല്ല. നമുക്ക് ഒരു ശരീരം കിട്ടി, ആ ശരീരം നമ്മൾ ഉപയോഗിക്കുക ചെയ്യണേ. നമുക്കത് ഉപയോഗിച്ചേ പറ്റുള്ളൂ. കാരണം അതാണ് നമ്മുടെ കർമ്മത്തിന്റെ ഫലം. അതേസമയം ഭഗവാൻ എന്താ പറയണേ? ഭഗവാന് പിറവിയില്ല, ആദിയുമില്ല, അന്ത്യമില്ല, നാശമില്ല, ഒന്നുമില്ല. ഭഗവാൻ ഒരിക്കലും ജനിക്കുമെന്നില്ല. പിന്നെ ഭഗവാൻ എന്താ ചെയ്യണേ? ഭഗവാൻ ഇവിടെ ഇരിക്കുന്നത് അവതരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഭഗവാന്റെ ഇഷ്ടപ്രകാരം. അല്ലാണ്ട് നമുക്കൊരാൾക്കും ഭഗവാനോട് പോയിട്ട് അല്ലെങ്കിൽ ദൈപ്പം ഇങ്ങനെ ജനിക്കണം എന്ന് പറയാൻ പറ്റില്ല. ഭഗവാന്റെ ഇഷ്ടപ്രകാരം ഈ ഭൂമിയിൽ വന്ന് ജനിക്കാതെ എന്തിനു കാര്യം? ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നെ വരിക ചെയ്യണേ. അതുകൊണ്ട് ഭഗവാനെ ആർക്കും ജനിപ്പിക്കാനും പറ്റില്ല, നശിപ്പിക്കാനും പറ്റില്ല. ജനനവുമില്ല, മരണവുമില്ല, അല്ലെ? അതിന് പറയുന്ന പേരാണ് അവതാരം എന്ന് പറയുന്നത്. ഭഗവാനെ മാത്രമേ നമുക്ക് അവതാരം എന്ന് പറയാൻ പറ്റുള്ളൂ. ബാക്കി ആർക്കും അത് പറയാൻ പറ്റില്ല. നമ്മൾ ജനിക്കുക ചെയ്യുന്നത്. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മരണമുണ്ടെന്നും മരണമുണ്ടെങ്കിൽ ജനനമുണ്ടെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അല്ലെ? അപ്പോൾ നമുക്ക് ചോയ്സ് ഇല്ല. പക്ഷെ ഭഗവാന്റേതായ ഇഷ്ടപ്രകാരം ആവശ്യങ്ങൾക്ക് ഇവിടെ ധർമ്മ സംസ്ഥാപനാർത്ഥന ഭഗവാൻ എപ്പോഴും ജനിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് രണ്ടാമത്തെ വ്യത്യാസം ഭഗവാൻ പറയുന്നത്. പിന്നെന്താണ്? പിന്നെ പറയുന്നത്, യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാന അധർമ്മസ്യ തദാത്മാനം സ്വജാമ്യഹം. അല്ലെ? ഇത് നമ്മള് പണ്ടത്തെ പലപ്പോഴും ഈ പദ്യം നമ്മൾ ടി വിയിലായിട്ടും അല്ലെങ്കിൽ വായിക്കായിട്ടും എപ്പോഴും ഇത് കേട്ടിട്ടുള്ളതാണ്. ഇവിടെ എന്താ പറയുക? എപ്പോൾ ധർമ്മചരണത്തിൽ ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തളച്ചു വളരുന്നു, അപ്പോഴല്ല ഞാൻ അവതരിച്ചു ഹേ ഭാരത. അതായത് അർജുനോട് പറയാണ്, അർജുന, ആദ്യം ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞേ? എന്റെ ഇഷ്ടപ്രകാരം എനിക്ക് എപ്പോഴാണ് വെച്ചാൽ ഞാൻ ആവശ്യത്തിന് ഇവിടെ എന്തെങ്കിലും ധർമ്മത്തിന് നഷ്ടം വരുമ്പോൾ ഞാൻ വരുന്നു. അപ്പൊ എന്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ജനിക്കുന്നത്. പക്ഷെ നിങ്ങളതല്ല എന്നാണ് പറയുന്നത്, അല്ലെ? ജീവാത്മാവും പരമാത്മാവായിട്ടുള്ള വ്യത്യാസത്തിനെ പറ്റി പറഞ്ഞു. പക്ഷെ രണ്ടും തമ്മിൽ ബന്ധമുണ്ട്, അല്ലെ? പരമാത്മാവിന്റെ തന്നെ അംശാവതാരാണ് ജീവാത്മാവ്. എന്നിട്ട് ഭഗവാൻ പറയാണ്, ഇവിടെ ധർമ്മം നഷ്ടപ്പെടുമ്പോൾ ധർമ്മത്തിനാണ് രക്ഷിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. സനാതന ധർമ്മം, നശിക്കാത്ത ധർമ്മം എന്നാണ് സനാതന ധർമ്മം എന്ന് വെച്ചാൽ. അപ്പൊ ധർമ്മത്തിന് എവിടെ നാശം വരുന്നു, അങ്ങനെ ധർമ്മത്തിന് നാശം വന്നാൽ അപ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും എന്നാണ്. എപ്പോൾ അധർമ്മം തളച്ചു വളരുന്നു അപ്പോഴല്ല ഞാൻ അവതരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടെന്താ പറയുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു, അല്ലെ? എല്ലാ പ്രാവശ്യം വരുമ്പോൾ എന്താണ് അവതാരത്തിനെ പറ്റി പറയണത്? ഒരിക്കലും ഞാൻ ജനിച്ചു എന്ന് പറയുന്നില്ല, അല്ലെ? ഇവിടെ പരിത്രാണായ സാധുവന വിനാശായ ദുഷ്കൃതം. അപ്പൊ ആചാര്യന്മാര് പറയാൻ വെച്ചാല് ശരിക്കും പറഞ്ഞാൽ പരിത്രാണായ സാധുവനം, സാധുക്കൾ എന്ന് വെച്ചാൽ ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കാനായിട്ടാണ് ഭഗവാൻ എപ്പോഴും വരുന്നത്. അപ്പൊ എന്തിനാ ഭക്തന്മാരെ രക്ഷിക്കാൻ വരുന്നത് വെച്ചാൽ ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാന്റെ അടുത്തിരിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ആ ധർമ്മത്തിന് നാശം വരുമ്പോൾ അവർക്ക് അത് ചെയ്യാൻ സംഭവിക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ഭഗവാൻ എപ്പോഴും ഭക്തന്മാരെ സംരക്ഷണത്തിനായിട്ട് വരുന്നത്. എന്തിനാ ഭക്തന്മാരെ സംരക്ഷണത്തിന് വരണേന്ന് വെച്ചാൽ അത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർക്കും സാധാരണ ആൾക്കാർക്കും തോന്നുവോ, എനിക്കും എന്റെ ഭഗവാന്റെ ഒരു ഭക്തനാവണം, കാരണം ഭഗവാൻ എന്നെ രക്ഷിക്കാൻ വരുന്നല്ലേ. പ്രഹ്ലാദന്റെ കഥയൊക്കെ നമ്മൾ അറിയാം. പ്രഹ്ലാദന്റെ ഓരോരുത്തരും ഭക്തന് എപ്പോഴും കഷ്ടം പറഞ്ഞ പ്രഹ്ലാദന് എന്തൊക്കെ ചെയ്തല്ലേ ഹിരണ്യകശിപു. എന്നിട്ടും അവസാനം എന്താ തന്നെ സംഭവം അറിയണം, അല്ലേ? അപ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും പരിത്രാണായ സാധുവനം, അതായത് സാധുക്കളെ ഭക്തന്മാരെ സംരക്ഷിച്ചാണ് ഞാൻ വരുന്നത്. വിനാശായ ദുഷ്കൃതം, അത് രണ്ടാമത്തെ സെക്കൻഡറി പാർട്ടാണത്. അതായത് ദുഷ്കൃതികൾ ആൾക്കാരെ നശിപ്പിക്കാനായിട്ടാണ് എന്റെ പിന്നത്തെ വരവ്. അത് സെക്കൻഡറി പാർട്ടാണ്. പക്ഷെ മെയിൻ ആയിട്ടുള്ള ഭഗവാൻ പറയുന്നത് എന്റെ ഭക്തന്മാരെ, സാധുക്കളെ, എന്റെ ഭക്തന്മാരെ രക്ഷിക്കാനായിട്ടാണ് ഞാൻ വരുന്നത്, പുനഃസ്ഥാപിക്കാനായി. പിന്നെ മൂന്നാമത്തെ കാര്യം ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഭഗവാന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പലതരത്തിലുള്ള ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്.
പിന്നെന്താ പറഞ്ഞ ജന്മകർമ്മജ മേ ദിവ്യ മേവം യോ വേത്തി തത്വത തെക്വാ ദേഹം പുനർജന്മാനായി മാമേതി സോ അർജുന. അല്ലയോ അർജുന, ജനനത്തിന്റെയും പ്രവൃത്തികൾ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണത്തിന് ശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അതായത് പിന്നെ ഭഗവാൻ പറയണല്ലേ, ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ് അല്ലെ. ആദ്യം രണ്ട് കാര്യങ്ങൾ ജീവാത്മാവും പരമാത്മാവുള്ള വ്യത്യാസം പറഞ്ഞിരുന്നു. പിന്നെ ഭഗവാന്റെ അവതരിക്കുന്നത് പറയുന്നു. പിന്നെ ഭഗവാൻ എപ്പോഴൊക്കെയാണ് അവതരിക്കുന്നത്, എന്തിനു വേണ്ടിയൊക്കെയാണ് അവതരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാൻ പറയാണ്, അർജുന, എന്റെ ഈ ജനനത്തിന്റെയും അതായത് ഭഗവാന്റെ ഓരോ കാര്യങ്ങളല്ലേ, ഭഗവാനെ പറ്റിയും ഭഗവാന്റെ ആ അവതര കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ആരാണോ ആ വ്യക്തിക്ക് ഈ ലോകത്തിൽ ഭൗതിക പിന്നിൽ രണ്ടാമത് ജനിക്കുന്നില്ല, അതായത് മോക്ഷപ്രാപ്തി കിട്ടും എന്നുള്ള പറയണത്. അതായത് ആദ്യം പറഞ്ഞു ഭഗവാൻ പറയുന്നത് അച്യുത എന്ന് പറയുന്നത് ഭഗവാന് ഒരിക്കലും തെറ്റുപറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ഭഗവാൻ പല കാര്യങ്ങളും ഭഗവാൻ എന്താ ആദ്യം പറയുന്നത്, എന്നിൽ വിശ്വസിക്കുക അല്ലെ, ഞാൻ പറയുന്നത് വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക, അങ്ങനെ ഒരു ആൾക്കാരാണ്. അപ്പോൾ ഭഗവാന്റെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിലും വിശ്വാസം അർപ്പിച്ചിട്ട് ഭഗവാൻ പറയുന്ന കാര്യങ്ങളിലും അതീന്ദ്രിയ സ്വഭാവം അല്ലെ, ഭൗതിക പ്രകൃതി നമ്മൾ കൊണ്ട് 3 ഗുണങ്ങളാണ് അല്ലെ, ഏതൊക്കെയാണത്, സത്വഗുണം, തമോ ഗുണം, രജോഗുണം, ഇങ്ങനെ 3 ഗുണങ്ങളുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ കൂടിയാണ് ഭൗതിക പ്രകൃതി അല്ലെ ഓരോ കാര്യങ്ങൾ നടത്തുന്നതെന്ന് പറഞ്ഞു. ഇതിനെല്ലാത്തിനും ഈ ഇന്ദ്രിയങ്ങൾക്ക് എല്ലാത്തിനും ഉപരിയായിട്ടിരിക്കുന്ന അതീന്ദ്രിയമായിട്ടുള്ള കാര്യം, ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തിനെ ആരാണോ ശരിക്കും മനസ്സിലാക്കുന്നത്, സ്വഭാവത്തെ മനസ്സിലാക്കുന്നത്, ആ ആൾക്ക് ഒരിക്കലും പിറവി ഉണ്ടാകില്ല. അതിന്റെ അർത്ഥം അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടുന്നു എന്നാണ് പറയുന്നത്. അവർ ശാശ്വതമായി എൻ്റെ ലോകത്തിലെത്തുന്നു. അതായത് ഏത് ലോകത്തിൽ നിന്നാണ് നമ്മൾ ഇവിടെ വന്നത് ആ ലോകത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇപ്പോ അടുത്ത ഇതിൽ വരുന്ന കാർത്തിക മാസം വരാൻ പോകുന്നുണ്ട്. അപ്പൊ കാർത്തിക മാസത്തിൽ ഭഗവാന്റെ ഒരു പിറവി കാണിച്ചിട്ടുണ്ട്. കാർത്തിക മാസത്തിൽ എന്താ ഇരിക്കണേ അല്ലെ, ഭഗവാൻ കൃഷ്ണൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ എന്താ യശോദാമ്മ ഇങ്ങനെ വെണ്ണ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൃഷ്ണൻ പറയാൻ എനിക്ക് മുലപ്പാൽ കുടിക്കണം എന്ന് പറയാം. അങ്ങനെ അമ്മ കൃഷ്ണന്റെ മടിയിൽ ഇരുത്തി മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണനെ പകുതി ഉറക്കത്തിലാണ് അമ്മയ്ക്ക് ഓർമ്മ വന്നത് അടുക്കളയിൽ പാലിന്റെ അടുപ്പത്ത് വെച്ചിടുന്നത്. അത് കണ്ടിട്ട് അമ്മ വേഗം കൃഷ്ണനെ സൈഡിൽ നിർത്തിയിട്ട് അമ്മ അടുക്കളയിലിരിക്കും. ഇത് കണ്ടപ്പോൾ ഉടനെ എന്ത് പറ്റി, കൃഷ്ണന് ഭയങ്കര ദേഷ്യം വന്നു. കാരണം എന്നെ മൈൻഡ് ചെയ്യാണ്ട് അമ്മ അടുക്കളയിലേക്ക് പോയി എന്ന് പറഞ്ഞ ദേശത്ത് അവിടെ ഇരിക്കുന്ന നെയ്ക്കുടങ്ങളൊക്കെ ഭഗവാൻ ഉടക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് കൊണ്ടുവരുന്ന അമ്മ വരുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരും. അമ്മ എന്താ ചെയ്യുന്ന വെച്ചാൽ ഒരു വടി എടുത്തിട്ട് ഓടിക്കുക ചെയ്യുന്നത്. ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഭഗവാനെ കെട്ടിയിടാൻ പോകും. എന്താ ചെയ്യുന്നത്, ഒരു ഒരല്ലേ ഒരലിൽ കെട്ടിയിടാൻ വേണ്ടി ആദ്യം കയറ് വെച്ച് കെട്ടുമ്പോൾ എങ്ങനെ നോക്കിയാലും കയറിന്റെ ഇച്ചിരി കുറവായും, എത്ര കയറ് കെട്ടിയാലും എത്ര കയറ് പിന്നെ ഒരു ഇത്തിരി കുറവുണ്ടാവും. അവസാനം അമ്മ തളർന്നു എന്ന് കാണുമ്പോൾ എന്താ ചെയ്യുന്നത്, കൃഷ്ണൻ സമ്മതിച്ചു കൊടുക്കണം കെട്ടാനായിട്ട്. അതിന്റെ അർത്ഥം എന്താ വെച്ചാല് നമ്മളെ ഭക്തിയും ഭഗവാന്റെ ഇഷ്ടം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അതാണ് കാണിച്ചു തരുന്നത്. ഭഗവാൻ അമ്മയ്ക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കണം. അത്രയും ആ മാതൃസ്നേഹത്തിനോട് കൂടിയില്ല. കാരണം നമ്മുടെ ഇപ്പൊ ഭഗവാനെ വിളിക്കുമ്പോൾ അതേമാതിരിയുള്ള, അതായത് നമുക്ക് യാതൊരു ബലേച്ഛ കൂടെയുള്ളത് ഭഗവാനെ വിളിക്കുക. എങ്ങനെയാണോ യശോദാമ്മ ഭഗവാനെ ആശ്രയിച്ചത്, ആ മാതൃസ്നേഹത്തോടുള്ള വിളിയോടുകൂടിയുള്ള മാതിരി നമ്മൾ ഭഗവാനെ വിളിച്ചാൽ നമ്മൾക്ക് ഭഗവാൻ നമുക്ക് അടുത്തേക്ക് വരുന്നതാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ വന്നിട്ട് ഭഗവാനെ കെട്ടിയിട്ട് അമ്മ പോവല്ലേ. അമ്മ പോകുമ്പോ കൃഷ്ണൻ എന്താ ചെയ്യുന്നത്, കൃഷ്ണൻ പതുക്കനെ ഇഴഞ്ഞ് പോയിട്ട് അവിടെ 2 മരമുണ്ട്. ആ മരത്തിന്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ അവർക്ക് മോക്ഷം കിട്ടുകയെന്ന് അല്ലെ. അതിന്റെ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഞാൻ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, കാരണം സമയം ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാൻ പറയണം, വീതരാഗ ഭയക്രോധ മന്മയാ മൗപാശ്രിത ബഹവോ ജ്ഞാന തപസ ഭൂത മൽഭവമാഗത. എന്നിട്ട് പിന്നെ അടുത്ത ഭഗവാൻ പറയുന്ന ഈ അതീന്ദ്രിയ ജ്ഞാനം അല്ലെ, ഈ വിവരം അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെ ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്താ ചെയ്യേണ്ടത്, രാഗം ഭയം ക്രോധം എന്നിവയിൽ നിന്നും മോചിതരായി അല്ലെ. ആദ്യം നമ്മൾ കണ്ടാണ് എന്താ ഭഗവാൻ പറഞ്ഞത്, കാമക്രോധ ലോപമോഹ എന്നുള്ള പറയണ്ടല്ലേ. എല്ലാത്തിന്റെയും ബേസിക് എന്താണ്, ദേഷ്യമാണെന്ന് പറയുന്നത്. രജോ ഗുണത്തിൽ വരുന്ന ആ ക്രോധം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്ന. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ് രാഗം ഭയം ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി. അതായത് ഈ 3 കാര്യങ്ങളിലും നമുക്ക് സറണ്ടർ നമുക്ക് വേണ്ടാന്ന് വെക്കുക ആദ്യത്തെ അല്ലെ. എന്നിട്ട് എന്നിൽ തന്നെ മുഴുകി ശരണം പോകിയ അനേകം പേർ എന്നെ തന്നെ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബന്ധരായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കണം അല്ലെ. വളരെ നിഷ്കാമ പ്രേമം വേണം. ഭക്തിയുത സേവനം എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടിയിട്ടുള്ള, ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഭഗവാനോട് സേവിക്കുക, അതാണ് ഭക്തിയുത സേവനം.
ഭഗവാന് വേണ്ടി മാത്രം നമ്മൾ കേൾക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഭഗവാൻ സമർപ്പിച്ച് ഭഗവാന് വേണ്ടി മാത്രമായിട്ട് ചെയ്യാന്ന് പറയുന്നത്. പക്ഷെ അത് ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടേ? രാഗം, മറ്റുള്ള സാധനങ്ങളുടെ നമ്മുടെ അനുരാഗം, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുടെ ദേഷ്യം, അല്ലെ അതിൽ നിന്നുള്ള ക്രോധം, ഇപ്പൊ ഇതെല്ലാം ടോട്ടലി വേണ്ടാന്ന് വെച്ചിട്ട് മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ട്, അല്ലെ മനസ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ള 3-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ അത് പ്രകാരം ഇതെല്ലാം ചെയ്തിട്ട് അതിൽ നിന്നെല്ലാം മോചിതമായിട്ട്, അപ്പൊ ആ ഒരു സ്റ്റെബിലൈസ്ഡ് മൈൻഡ് ആകുമ്പോൾ നമ്മൾ പറഞ്ഞു ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ. അങ്ങനത്തെ ഒരു സ്റ്റെബിലൈസ്ഡ് മൈൻഡായിട്ട് വരുമ്പോൾ ആ മനസ്സിൻ്റെ കെട്ടുപാടുകളും പുകമറയും എല്ലാം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നെല്ലാം മോചിതമായിട്ട് ഭഗവാനിൽ ശരണം പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെ പല ചെയ്തിട്ടുള്ള ആൾക്കാര് ജ്ഞാനത്താൽ, അതായത് ഭഗവാന്റെ ഈ അതീന്ദ്രിയ ജ്ഞാനത്തിനെ പറ്റി പറയണേ, മനസ്സിലാവുണ്ടോ? നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് പഠിക്കുന്ന ഭൗതിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ 10-ാം ക്ലാസ്സിൽ വലിയ പഠിച്ച് നമ്മൾ പഠിച്ച് ജോലിയൊക്കെ മേടിക്കുന്നത്, അതിനെപ്പറ്റി പറയുന്നത് ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മളിവിടെ സംസാരിക്കുന്ന എല്ലാം ആത്മീയ ജ്ഞാനത്തിനെ പറ്റി പറഞ്ഞത്. ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ വല്ല പൈസ കൊടുത്തിട്ടോ ഡിഗ്രി മേടിച്ചിട്ടോ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ അത് ശരിയായ ജ്ഞാനത്തിൽ നിന്നും കിട്ടണം. അതെങ്ങനെ കിട്ടണം എന്നുള്ളത് ഭഗവാൻ അടുത്തതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ ഭഗവാൻ കുറച്ചുകൂടി പറഞ്ഞു, ഭഗവാനെ പറ്റിയുള്ള ആ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി മനസ്സ് ശുദ്ധിയായിട്ട് ഇരിക്കുന്ന ആൾക്കാർ എന്നിൽ ദിവ്യ പ്രേമബന്ധരായിട്ടുണ്ട്. അങ്ങനെ എന്ന് കഴിഞ്ഞാൽ ആ ഭഗവാൻ നമ്മൾ മനസ്സർമ്മിച്ച് ഭക്തിയുത സേവനം ചെയ്യണം എന്നുള്ള അവർ ഇതിൽ വരുന്നത്. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യുന്ന എന്തും ഭഗവാനത്തിന് വേണ്ടി ചെയ്യാൻ, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ നമ്മൾ എത്തിച്ചേരുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. എന്നിട്ടാ പറയുന്നത്, യഥാമം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം മമ വർത്താത്മവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. ഇനി ഭഗവാൻ പറയുന്ന വെച്ചാൽ, അല്ലെ, കഴിഞ്ഞതിൽ പറഞ്ഞു എന്നെ ശരണം പ്രാപിക്കുക, അങ്ങനെ ശരണം പ്രാപിക്കുന്ന ആൾക്കാർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാവുന്നവർ. പിന്നെന്താ പറയണേ? പലരും ഭഗവാനെ പല രൂപത്തിലാണ് പ്രാർത്ഥിക്കുന്നത്, പല രൂപത്തിലാണ് ശരണം പ്രാപിക്കുക പറയുന്നത്, അല്ലേ. നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിലേക്ക് കണ്ടു ഭഗവാന്റെ ഓറയുണ്ട്, ഭഗവാൻ പരമാത്മാവുണ്ട്, പിന്നെ ഭഗവാനുണ്ട്, അല്ലെ. പിന്നെ ഭഗവാന്റെ തന്നെ പലതരത്തിലുള്ള രൂപങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പൊ എങ്ങനെയാണോ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ശരണം പ്രാപിക്കുന്നത്, അതേ നാണയത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. അപ്പൊ ഏത് ഭക്തിയിലാണോ, എങ്ങനത്തെ ഭക്തിയിലാണോ, പല പല തരത്തിലുള്ള ഭക്തികളുണ്ട്. നവവിധ ഭക്തി എന്ന് പറയുമ്പോൾ അതായത് ദാസ്യഭക്തി, സഖ്യഭക്തി, അതേപോലെ അങ്ങനെ പല പല, അത് കുറച്ചങ്ങോട്ട് വരുമ്പോൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പൊ പല പല ഭക്തികളായിട്ട് ഭഗവാനെ എങ്ങനെയാണോ നിങ്ങൾ പ്രാപിക്കുന്നത് അതേ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് ആ ഭക്തിയെ നിങ്ങൾക്ക് തിരിച്ചു തരും കുന്തിപുത്ര. അതായത് എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ചിട്ട് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഏത് മാർഗത്തിൽ പിന്തുടരുന്നാലും അത് തെറ്റാണെന്നല്ല, എല്ലാം ശരിയാണെന്ന ഭഗവാൻ പറഞ്ഞു. പക്ഷെ എന്താണ്, എങ്ങനെയാണോ പിന്തുടരുന്നത് ആ മാർഗത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് എല്ലാം സറണ്ടർ ചെയ്തിട്ട് എന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് എന്നിൽ മാത്രം നമ്മുടെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് എനിക്കായിട്ട് നിങ്ങളെല്ലാം ചെയ്യുക എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ എന്താ, അതിനെപ്പറ്റി നമ്മൾ കർമ്മയോഗത്തിൽ പഠിച്ചു കഴിഞ്ഞാലേ, ചെയ്യുന്നത് എന്തും ഭഗവാനെ സമർപ്പിച്ച് നമ്മൾ ചെയ്യുക. അത് ചെയ്യാനുള്ള ആ ജ്ഞാനത്തെയാണ് നമ്മളിവിടെ ഭഗവാനെ പറ്റിയുള്ള അറിവിനെ പറ്റിയാണ് ഭഗവാൻ ഇവിടെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അങ്ങനെ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കൊരു സംശയമില്ല ഭഗവാനെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞത്. ആ നിസ്സംശയമുള്ള നമുക്ക് പ്രാർത്ഥിക്കാനുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ചാതുർവർണ്ണമയ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശാം തസ്യ കർത്താരമഭിമ്യം വിദ്യാ കർത്താരമവ്യയം. അതായത് പ്രകൃതി സഹജമായ 3 ഗുണങ്ങളെയും തദനുസരികളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുന്നില്ല. ഇന്നലെ കണ്ടല്ലേ ഭൗതിക പ്രകൃതിയിലെ ഭഗവാൻ പറഞ്ഞ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളെ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ 3 ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന ജീവാത്മാക്കൾക്കുള്ള എന്നെ കൺട്രോൾ ചെയ്യുന്നത്, അല്ലെ. ഈ 3 ഗുണങ്ങളാണ് ജീവാത്മാക്കളെ കൺട്രോൾ ചെയ്യുന്നതും ഓരോരോ കാര്യങ്ങളും ചെയ്യിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു നമ്മളെ. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ 3 ഗുണങ്ങൾ അനുസരിച്ചിട്ടാണ് ചാതുർവർണ്ണ, ഞാൻ 4 തരത്തിലുള്ള വർണ്ണങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഏതൊക്കെയാണ്, അല്ലെ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ഇതില് സത്വഗുണത്തിൽ ഏറ്റവും കൂടുതൽ സത്വഗുണമുള്ള കാര്യം നമുക്ക് എന്തിനാ ഭഗവാനെ പറ്റിയാണ് അറിയുന്നത്, അല്ലെ. അപ്പൊ സത്വഗുണം ഏറ്റവും അധികത്തിലിരിക്കുന്ന സമയത്താണ് നമുക്ക് ഭഗവാനിലേക്ക് പോകാൻ പറ്റുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, സത്വഗുണികളായിട്ടുള്ള ആൾക്കാരെ ബ്രാഹ്മണൻ എന്ന് പറയും. അതൊരിക്കലും ജാതിയല്ല.
നമ്മുടെ ആ ഗുണത്തിന്റെ അനുസരിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതാണ് ചാതുർവർണ്ണമ മയാ സൃഷ്ടി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വന്നു, ഭഗവാൻ ഇവിടെ 4 വർണ്ണങ്ങളായിട്ട് തീരുമാനിച്ചു. പക്ഷെ അതിനെപ്പറ്റി റോങ് ആയിട്ട് ആൾക്കാർ അതിനെപ്പറ്റി ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന കാര്യമാണ്. ഒരിക്കലും ഭഗവാൻ അവിടെ ഒരു ജാതിയായിട്ട് പറഞ്ഞിട്ടില്ല. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് സത്വഗുണത്തിൽ എത്രത്തോളം സത്വഗുണമുള്ള ആളാണോ അതാണ് ബ്രാഹ്മണനായിട്ട് പറഞ്ഞത്. അതേമാതിരി രജോ ഗുണം എത്രത്തോളം ഇരിക്കുന്നുണ്ടോ അവരാണ് ക്ഷത്രിയനായിട്ടിരിക്കുന്നത്. കാരണം അവർക്ക് എന്താ, അവരെ കടി ഇടി കുത്തല്ലേ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇരിക്കുന്നതാണ് രജോ ഗുണത്തിലിരിക്കുന്നതാണ് ക്ഷത്രിയനായിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വൈശ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് രജോ ഗുണം തമോ ഗുണം ഉണ്ടാവും. അതായത് രജോ ഗുണം നമ്മൾ കുറച്ച് അവർക്ക് അല്ലേ, കച്ചവടക്കാരെ കണ്ടല്ലേ അവരെ ഒച്ച വെക്കേണ്ടത് ഒച്ച വെക്കുകയും ചെയ്യും, അല്ല എവിടെയെങ്കിലും കൈയും കാലും പിടി കാണിക്കുക. അപ്പൊ ആ 2 ഗുണത്തിന്റെയും മിശ്രണമായിട്ടിരിക്കുന്നതാണ് വൈശ്യരായിട്ടിരിക്കുന്നത്. അവർക്കാണ് ഈ കച്ചവടവും കാര്യങ്ങളും പശുവിനെ നോക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. തമോ ഗുണികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് വളരെ മൗഢ്യമായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഈ വക കാര്യങ്ങളൊന്നുമില്ല. ആരെങ്കിലും പറയാണ്, ഇപ്പൊ നമ്മള് ഇപ്പൊ നോക്കി കഴിഞ്ഞാൽ എല്ലാ ഓഫീസിലെ ആൾക്കാർ ജോലി ചെയ്യുന്നത് തമോ ഗുണികളാണ്. കാരണം അവരോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും എന്നല്ലാണ്ട് അവരായിട്ട് എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അവരെയാണ് ശൂദ്രൻ എന്ന് നമ്മൾ ഭഗവാൻ തിരിച്ചിരിക്കുക. അല്ലാണ്ട് ഈ 4ഉം ഒരിക്കലും ജാതിയാണ് നമ്മൾ വിചാരിച്ചത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ചാതുർവർണ്ണയമായ സൃഷ്ടിയും ഗുണകർമ്മ വിഭാഗശ, അതായത് ആ ഗുണങ്ങളനുസരിച്ചിട്ട്, അത് ഈ 4 ഗുണങ്ങളാണുള്ളത്. ഈ 4 ഗുണങ്ങളുടെ ഏറ്റക്കുറക്കൽ അനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ഇതിൽ ഞാൻ വർണ്ണമായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരിക്കലും ശൂദ്രനായിട്ടിരിക്കുന്ന ഒരാൾക്ക് പോയിട്ട് ബ്രാഹ്മണ സ്വഭാവം ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ബ്രാഹ്മണ ജാതി എന്ന് പറഞ്ഞിട്ടുണ്ട്, ശൂദ്ര സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവന് ബ്രാഹ്മണനായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ജാതിയിൽ അങ്ങനെ കണക്കാക്കുന്നില്ല, ഒരിക്കലും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അതാണ് പറയുന്നത്, ഭഗവാനോട് പറഞ്ഞ് ഈ 4 വർണ്ണങ്ങളെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു, എന്നാലും ഈ ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചാലും ഇതിലൊന്നും എനിക്ക് ബാധകമല്ല. അതായത് നമ്മൾ കണ്ടല്ലേ ഈ വെള്ളത്തിലിരിക്കുന്ന താമരയുടെ എല്ലാം മതി അല്ലെ, അതിൽ വെള്ളട്ട ഒന്ന് ഒലിച്ചു പോലെ. ഭഗവാൻ പറഞ്ഞ ഇതെല്ലാം സൃഷ്ടിച്ചതും ഇത് പറഞ്ഞതും ചെയ്തതും ഒക്കെ ഞാൻ തന്നെയാണ്, പക്ഷേ ഇതൊന്നും എനിക്ക് ബാധകമല്ല. കാരണം എന്താണ്, നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞ കഥ അതീന്ദ്രിയമായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ഇന്ദ്രിയങ്ങൾക്കെല്ലാം ഉപരിയായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇന്ദ്രിയാർപ്പണമായിട്ടുള്ള ഒരു കാര്യങ്ങളും എന്നെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത് ഭഗവാൻ. അപ്പൊ നമ്മളെ മാത്രമേ ഇന്ദ്രിയ കൊണ്ടുള്ള കാര്യങ്ങളെ പറ്റി ജീവാത്മാവിനെ മാത്രമേ അത് ബാധിക്കുന്നുള്ളൂ. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാംയോ അഭിജാനാതി കർമ്മഭിർന സബദ്ധ്യതേ. പിന്നെ ഭഗവാൻ പറഞ്ഞ അല്ലെ, നമ്മൾ പല പല കർമ്മങ്ങളെ പറ്റി പഠിച്ചു അല്ലെ, അകർമ്മം, വികർമ്മം, നോർമൽ കർമ്മം അല്ലെ. ഈ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല. അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന. വികർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാസ്ത്രാനുസരണമായിട്ടുള്ള പറയുന്നതിനെല്ലാം ഓപ്പോസിറ്റ് ചെയ്യാം. കർമ്മം എന്ന് വെച്ചാൽ ശാസ്ത്രാനുസരണമായിട്ടുള്ളതിന്റെ അനുസരിച്ച് ചെയ്യാം. ഈ രണ്ടിനും കർമ്മഫലമുണ്ട്. പക്ഷെ അകർമ്മത്തിന് കർമ്മഫലമില്ല. കാരണം അത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്. അതാണ് പറയുന്നത് ഭക്തിയുത സേവനം, ഭഗവാന് വേണ്ടി. അപ്പൊ ഭഗവാൻ അതാണ് പറഞ്ഞു വരുന്നത്, എന്താണ് ഈ അതീന്ദ്രിയ ജ്ഞാനിയായിട്ടിരുന്നിട്ട് എനിക്ക് വേണ്ടി എന്നിൽ അർപ്പിച്ചുകൊണ്ട് എന്നിൽക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന് പറയണം. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാനോട് പറയുന്നത് കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ, കാരണം കർമ്മങ്ങൾ ഉണ്ടാക്കിയതും ഭഗവാനാണ്, കർമ്മം സൃഷ്ടിക്കുന്നത് നമ്മളാണ്. ഈ അതീന്ദ്രിയമായിട്ടിരിക്കുന്ന കാരണം ഇന്ദ്രിയം കൊണ്ടിരിക്കുമ്പോഴാണ് അല്ലെ, ഇന്ദ്രിയങ്ങൾ നമ്മളെ പറയുമ്പോൾ നമുക്ക് കർമ്മങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയ സ്ഥലത്തിലിരിക്കുമ്പോൾ ഇതൊന്നും ഭഗവാന് ബാധകമല്ല എന്ന് പറഞ്ഞാൽ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മ ഫലയിച്ചുമില്ല. കാരണം കർമ്മം ഉണ്ടെങ്കിലേ ഫലം ചെയ്യുന്നുള്ളൂ, ശരിയല്ലേ? നമ്മളെപ്പോഴുള്ളവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്താലാണ്, ഒരാൾക്ക് ഹെൽപ്പ് ചെയ്താലോ അല്ലെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത്, ഓ എനിക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു 10 രൂപ ചിലവാക്കിയാൽ അതിന് 20 രൂപ എങ്ങനെ ഉണ്ടാക്കാം അല്ലെ. അങ്ങനെയുള്ള കച്ചവട മനോഭാവത്തോടുകൂടി നമ്മൾ ഓരോ കാര്യത്തിനും, ഭഗവാന്റെ ഇപ്പൊ അമ്പലത്തിൽ പോകുന്നതും ഒരു കച്ചവട മനോഭാവമാണ് അല്ലെ. അവിടെ ചെന്ന് കുണ്ടിയിൽ ഒരു 5 രൂപ ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു പേജിന്റെ വലിയൊരു ലിസ്റ്റ് ഭഗവാന് കൊടുക്കും അല്ലെ. ഇന്ന കാര്യം ഇന്ന കാര്യം ഇന്ന കാര്യം ഇന്ന കാര്യം. അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ അയ്യോ ഞാൻ ഒരു കാര്യം കൂടെ ഭഗവാനോട് പറഞ്ഞു വിട്ടുപോയല്ലോ എന്നുള്ള ആ കൺസെപ്റ്റിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പോകുന്നത് നമ്മൾ ഭഗവാനെ അർപ്പിക്കാനല്ല, പിന്നെ ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടണമെന്നുള്ള ഐഡിയക്കാണ് അവിടെ പോകുന്നത്. അതൊന്നും ഭഗവാൻ പറയുന്ന നല്ല നല്ല കാര്യങ്ങൾ അതൊന്നും അല്ല, എന്നിൽ അർപ്പിച്ച് എനിക്ക് വേണ്ടി ഫലവിച്ഛ കൂടാതെ ചെയ്യാം. ഭഗവാനോട് പറയുന്നത് കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാന് ഫലേച്ഛകളൊന്നുമില്ല എന്നാണ് പറയുന്നത്. എന്നെക്കുറിച്ച് ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാൻ പറയുന്നത് ഈ വക കാര്യങ്ങൾ, അതായത് ഫലേച്ഛ കൂടാതെ എങ്ങനെയാണോ ഭഗവാനിൽ നിന്നും നമ്മൾ ഭഗവാനെ സറണ്ടർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കർമ്മയോഗം, അതായത് ഭഗവാന് വേണ്ടി കാര്യങ്ങൾ സമർപ്പിക്കുന്നത്, എങ്ങനെയാണ് ഭക്തിയുത സേവനം ചെയ്യുന്നത്, നമുക്കുള്ള 5 ഇന്ദ്രിയങ്ങളെയും വെച്ച് എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഭഗവാൻ എല്ലാം അതീന്ദ്രിയനാണ്,
പരമാത്മാവ് അതീന്ദ്രിയ ജ്ഞാനമാണ്, നമ്മൾക്ക് അങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആരാണോ മനസ്സിലാക്കുന്നത് അങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് എന്താണ് കർമ്മഫലങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. സത്യം മനസ്സിലാക്കാറ് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. കർമ്മഫലങ്ങൾ ഇല്ലാണ്ടായ എന്താ ഗുണമുള്ള? നമ്മൾ മോക്ഷപ്രാപ്തി കിട്ടും അല്ലെ. അല്ലെങ്കിൽ നമ്മളും ഈ ചക്രത്തിൽ, ഭൗതിക ലോകത്തിലെ ചക്രത്തിൽ വീണ്ടും ജനന മരണങ്ങളായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ. പിന്നെ തദ്വിധി പ്രണിപ്പാതേന പരിപ്രശ്നതേ സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനേന തത്വദർശിന. ഇനി ഭഗവാൻ പറയുന്നതാണ് എങ്ങനെയാണ് നമുക്കൊരു ആത്മീയ ജ്ഞാനം. ഇത്രയും കാര്യം ഭഗവാൻ പറഞ്ഞു. എന്താണ് ഭഗവാന്റെ ആ ആത്മീയ ഭഗവത്തെ പറ്റി പറഞ്ഞു, ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള വ്യത്യസ്തങ്ങൾ പറഞ്ഞു അല്ലെ. ഇതെല്ലാം പറഞ്ഞിട്ട് അതീന്ദ്രിയ ജ്ഞാനം എന്താന്ന് പറഞ്ഞു. അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടാകുന്ന ആൾക്കാർക്ക് എന്താണ് അതിന്റെ ഗുണമുണ്ടാവുമെന്ന് പറഞ്ഞു അല്ലെ. അവർക്ക് കർമ്മഫലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും എങ്ങനെയാണ് ആ അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് ഉണ്ടാവുക എന്നതാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു? ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. പ്രണിപ്പാതേന പരിപ്രശ്നേന, അതായത് നല്ല ഒരു ആത്മീയ ഗുരുവിനെ കണ്ടിട്ട് എന്താ വേണ്ടത്? അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കറിഞ്ഞിരിക്കുന്നയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ എങ്ങനത്തെ ഒരു ആചാര്യൻ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഗുരു എങ്ങനെയായിരിക്കണം അല്ലെ. അപ്പൊ കൃഷ്ണൻ ആരെയാ ഗുരുവായിട്ട് സ്വീകരിച്ചത്? ഭഗവാനെയാ ഗുരുവായിട്ട് സ്വീകരിച്ചത്. അപ്പൊ നമുക്ക് ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ട വിരോധമൊന്നുമില്ല. പക്ഷെ അവിടെ എത്താനുള്ള ജ്ഞാനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ജ്ഞാനിയായിട്ടുള്ള ഒരാളെ കണ്ടുപിടിച്ച്, ഒരു ആചാര്യനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചതും അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും അതേതായ ചിട്ടവട്ടങ്ങളനുസരിച്ച് ജീവിക്കുന്നതും ആത്മജ്ഞാനമുള്ള ഒരാളെ കണ്ടുപിടിക്കുന്നതാണ്. ആരെങ്കിലും നമ്മൾ ഇപ്പൊ അല്ലെ, നമുക്ക് 4 ചുറ്റും ഇഷ്ടം പോലെ ഇപ്പൊ ആത്മജ്ഞാനം കിട്ടി, ഞാൻ ഭഗവാനാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞാൽ അല്ലെ, ദിവസേന നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം അഡ്വർടൈസ്മെന്റും ആൾക്കാരെ കാണാം. അതൊന്നും അല്ല ശരിയായ ഒരു ജ്ഞാനിയെ അല്ലെ, പ്രഭുപാദയെ പോലെയോ ഒക്കെയുള്ള ശരിയായ ഒരു ജ്ഞാനിയെ നമുക്ക് കാണാം. അത്രയ്ക്കുള്ള ജ്ഞാനിയെ കണ്ടുപിടിക്കാൻ വിഷമമായിരിക്കും. എന്നാലും ഒരുമാതിരി അറിയുന്ന ഈ കാര്യങ്ങളെ അറിയുന്ന ഒരു ജ്ഞാനിയെ കണ്ടുപിടിക്കുക എന്നാണ്. അങ്ങനത്തെ ജ്ഞാനിയെ കണ്ട് എങ്ങനെ വേണം? ആ ഗുരുവിനെ ഒരു ആധ്യാത്മിക ഗുരുവായിട്ട് സ്വീകരിച്ചിട്ട് അദ്ദേഹത്തിനോട് ഒരിക്കലും ഒരു എന്താ ദേഷ്യപ്പെട്ട ശുദ്ധിയായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ശരിയായ സ്വഭാവത്തിലൊന്നും ചോദിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ വേണ്ടേ? ആദ്യം അദ്ദേഹത്തിനെ സേവിക്കുക, അദ്ദേഹത്തിന് സറണ്ടർ ചെയ്തിട്ട് അദ്ദേഹത്തിന് സേവ ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ടോ വളരെ വിനയപൂർവ്വം അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചറിയുക. എന്തിന്റെ കാര്യങ്ങളാണ്? ഭഗവാനെ പറ്റിയുള്ളതും അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നാണ്. ഇപ്പൊ ഇവിടെ തന്നെ കേൾക്കുന്ന കൃഷ്ണന്റെയും ബലരാമന്റെയും കണ്ടിട്ട് അവര് പോലും ഗുരുവിന്റെ ആവശ്യമില്ല അവർക്ക്, പക്ഷെ അവര് പോലും ഗുരുവിനെ കൊടുത്തു. കാരണം എന്താണ്? ഇന്നലെ ഭഗവാൻ പറയണ്ടായി, എന്താ പറഞ്ഞ അല്ലെ, വലിയ വലിയ ആൾക്കാർ എന്താണോ ചെയ്യുന്നത് അത് കണ്ട് അതിനെ ഫോളോ ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവുന്നു അല്ലേ. അതേമാതിരി ഭഗവാൻ ഗുരുവിനെ കണ്ടുപിടിച്ച് ഭഗവാൻ ഗുരുവിന്റെ അടുത്തിട്ട് വളരെ കുറച്ച് ദിവസം കൊണ്ട് ഭഗവാൻ എല്ലാം പഠിച്ചേ കഴിയുന്നത്. പക്ഷെ എന്നാലും ഗുരുവിന്റെ അടുത്ത് പോയാൽ നമ്മളെപ്പോലുള്ള എല്ലാവരും ഭഗവാനെ കണ്ടിട്ട് ഭഗവാനും ഗുരുവിന്റെ അടുത്ത് പോയി, അതുകൊണ്ട് നമുക്കും ഒരു ആത്മീയ ഗുരുവിന്റെ ആവശ്യം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഗുരു വഴിക്കേ നമ്മൾ പോകുമ്പോൾ, അതായത് ഇതിനൊക്കെ പറയാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു ഭൗതിക ലോകത്തിൽ ഇങ്ങനെ മായയിൽ ഇങ്ങനെ പെട്ട് കിടക്കണം. ഈ മായയിൽ നിന്ന് നമുക്ക് പുറത്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ ആത്മീയ ജ്ഞാനത്തിൽ അതിന്റെ ഇടയ്ക്ക് ഭൗതികത്തിന്റെ ആത്മീയത്തിന്റെ ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഈ മായയെ ഒരു പുഴയായിട്ട് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അല്ലെ. ആ പുഴ കടക്കണം നമുക്ക് എന്തിനാണ്? ആത്മീയത്തിലേക്ക് കിടക്കണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ കിടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ തോണി വേണം, എന്നാലും പുഴ കൂടെ കിടക്കാൻ പറ്റില്ലേ. ആ തുഴയിൽ എന്നുള്ള അവിടെ ഇഷ്ടം പോലെ ഇതിങ്ങനെ ഒഴുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഒഴുക്കിൽ നമ്മൾ പെട്ടുപോയാൽ നമുക്ക് തിരിച്ചു പോകാൻ ചെയ്യുന്നു. അപ്പൊ വളരെ ജ്ഞാനിയായിട്ടുള്ള അതിനെപ്പറ്റി മനസ്സിലാക്കുവന്ന ഒരാൾ വേണം നമുക്ക് സാരഥിയായിട്ട് നമുക്ക് തോണിയിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോ ഈ ഗുരുനാഥനെ നമുക്ക് അങ്ങനെ കണക്കാക്കാൻ പറ്റില്ല. അത്രയും ഒരു ജ്ഞാനിയായിട്ടുള്ള ആൾക്കാർ ആ ജ്ഞാനമായിട്ടുള്ള തോണിയിൽ കൊണ്ട് ആ ഗുരുനാഥനെ നമ്മളെ കൊണ്ടുപോയിട്ട് ആത്മീയത്തിൽ എത്തിക്കാൻ പറ്റും. എന്നാണ് പറയുന്നത്. അപ്പൊ അതേമാതിരി അതിനും മാത്രം ഭഗവാനെ പറ്റി അറിയാവുന്ന ഒരു വ്യക്തിയെ നമ്മൾ ആത്മീയ ജ്ഞാനിയായിട്ട് എടുത്തിട്ട് വളരെ വിനയപൂർവ്വം, അത് പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നല്ലേ, വളരെ വിനയപൂർവ്വം കാര്യങ്ങൾ ചോദിച്ചറിയാൻ. അത് കഴിഞ്ഞിട്ട് ആദ്യം അദ്ദേഹത്തിനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം അദ്ദേഹത്തിന് സേവിച്ച് വിനയപൂർവ്വം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിൽ നിന്നും ആത്മജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. കാരണം അപ്പോൾ ആത്മജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള
ക്രോധം ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ആത്മീയജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ, ആത്മീയജ്ഞാനം കിട്ടി ഭഗവാനിൽ നമുക്ക് സറണ്ടർ ചെയ്യാൻ പറ്റും. ആധ്യാത്മിക കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാനിൽ നമുക്ക് അർപ്പിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാവും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം ഒരു ആത്മീയ ഗുരുവിനെ കണ്ടുപിടിക്കുക. ശ്രദ്ധയാനച്ച സംശയ ആത്മാവിനശ്വതി ന്യായം ലോകോസ്തിനപ്പരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. ഇത്രയും കാലം ഭഗവാൻ പറഞ്ഞ് ജ്ഞാനിയായിട്ടുള്ള ഒരാൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യാൻ പറ്റും, ആ ജ്ഞാനം എങ്ങനെ ആർജിക്കാം, ആ ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ഉണ്ടെന്ന വ്യത്യാസം, ആ വ്യത്യാസപ്രകാരം നമുക്ക് ഭഗവാനിൽ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന എന്താണ് പ്രാപ്തി അല്ലെ, എന്താണ് ഉണ്ടാവുന്നത്, ആ വക കാര്യങ്ങളാണ് നമ്മൾ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും പറയുകയാണ്. എന്തിനു സംശയം അല്ലെ, ഇതുണ്ടോ? ആദ്യമേ നമ്മൾ പറയാം എന്താ, ഭഗവാൻ അച്യുതനാണ്. അതായത് അല്ലെ, ആദ്യത്തിൽ അർജുനൻ വിളിക്കുന്നില്ലേ അച്യുത എന്ന് വിളിച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ഭഗവാൻ പറയുന്ന കാര്യങ്ങളെ നമ്മൾ സംശയദൃഷ്ടിയെ വീക്ഷിച്ചപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും അല്ലേ? ഏറ്റവും ഉന്നത തലത്തിരിക്കുന്നതാണ് ഭഗവാൻ. ആ ഭഗവാൻ പറയുന്ന പോലും നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു വിശ്വാസം ഇല്ലെങ്കിൽ ഇത്രയൊരു മൂഢനായിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് പറയുന്നത്. എല്ലാത്തിനും എന്തിനേ സംശയം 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 അല്ലേ? അങ്ങനെ ഇരിക്കുന്നവരെ അജ്ഞരും മൂഢന്മാര് പറഞ്ഞ അവിശ്വാസികളാണ്. അതിനെപ്പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. എന്താണ് ഭഗവാൻ തന്നെ പറയേണ്ട? ഈ ഭഗവത്ഗീതയൊക്കെ പലരും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ, പല പല ആൾക്കാരും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. പലരും ശരിയായിട്ട് ഇങ്ങനെ പലരും അതിനെ അർത്ഥം പോലും അറിയാണ്ട് എന്തിനു വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആൾക്കാർ, പേര് കിട്ടാനും കാര്യത്തിനൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞ അവരും അജ്ഞാനികളാണെന്ന് പറഞ്ഞത്. കാരണം അവര് സംസ്കൃതത്തിലും അവിടെ ഇവിടെ ജ്ഞാനമുണ്ടെങ്കിലും ശരിയായ പരമ്പരയിൽ വരാത്തതുകൊണ്ട് അവർക്ക് ആ ശരിയായ ജ്ഞാനം കിട്ടിയിരുന്നില്ല. അപ്പൊ കിട്ടുന്ന ജ്ഞാനം എന്താ? മുറിയായിട്ടുള്ള ജ്ഞാനങ്ങളായിരിക്കും. ആ ജ്ഞാനങ്ങൾ വെച്ച് അവർ എഴുതുമ്പോൾ അവർ എഴുതുന്ന പകുതിയും എന്താ ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാർ ഇവിടെ എന്ന് പറഞ്ഞാൽ അവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ, കാരണം അവർക്കതിൽ വിശ്വാസമില്ല. വിശ്വാസം അവർ ശരിക്കും പഠിച്ച് മനസ്സിലാക്കി പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർ ചെയ്യുള്ളൂ. അപ്പൊ ഇതിവിടെ ധർമ്മശാസ്ത്ര സംശയദൃഷ്ട വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായ ഈശ്വരബോധം ലഭിക്കുന്നില്ല. അവർക്ക് ഈശ്വരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? എത്ര അടുത്തിരുന്നിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിന്റെയാണ് പടം കൊടുത്തിരിക്കുന്നത് അല്ലെ? പ്രഹ്ലാദന്റെയും നരസിംഹാവതാരത്തിന്റെയും കഥയാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ? എന്തൊക്കെ ചെയ്തു നോക്കി. പ്രഹ്ലാദനം കടലിൽ താത്തിയിട്ടു, ആനയെ കൊണ്ട് ചവിട്ടിച്ചു അല്ലെ, മലയുടെ മുകളിൽ കൊണ്ട് ഉരുട്ടിട്ടു, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്തിട്ടും ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ പ്രഹ്ലാദൻ സത്യത്തിൽ പറഞ്ഞ ഭഗവാനെ കണ്ടിട്ട് പോലില്ല. ഇവിടെ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ നാരദമുനി അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തുള്ള ആ കഥകൾ കേട്ടിട്ടുള്ള അറിഞ്ഞുകൊണ്ടുള്ള അത് വെച്ചിട്ടാണ് പ്രഹ്ലാദൻ ഇവിടെ നാമം ചെല്ലുന്നത്. എന്നിട്ട് ആ സറണ്ടർ ചെയ്തിട്ടുള്ള പ്രഹ്ലാദനെ ഭഗവാൻ എല്ലാത്തിൽ നിന്നും രക്ഷിക്കാന്ന് ഇത് മനസ്സിലാക്കിക്കൊണ്ടും അല്ലെ, പ്രഹ്ലാദന്റെ അച്ഛന് അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായില്ല. അത്രയും മൂഢമായിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലേ. നമ്മൾ എന്ത് പറഞ്ഞാലും മനസ്സിലാലേ, ഇതില്ല അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഖണ്ഡിച്ചുകൊണ്ടിരിക്കും അല്ലെ. ഈശ്വരനില്ല എന്നൊക്കെ പറയുന്ന ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് ദിവസേന നമ്മുടെ 4 ചുറ്റും നമ്മൾ ഈ കലിയുഗത്തിന്റെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ നമ്മൾ ഈ ഇരട്ടി പല കാര്യങ്ങളും നമുക്ക് കാണുന്നുണ്ടല്ലേ. അപ്പൊ അതാണ് പറയുന്നത്, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? അവർ വീണ്ടും ഈ 84 ലക്ഷം ജനങ്ങളിലെ ഏതെങ്കിലും എന്നിട്ട് പുഴുവായിട്ടോ അല്ലെ പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ ഒക്കെ പറയുന്നുണ്ട്. കാരണം നമ്മുടെ കർമ്മങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഇത് വരുന്ന പറയുന്നത്, അതായത് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഓരോ കർമ്മം ചെയ്താലും അതിനനുസരിച്ച് നമ്മുടെ അടുത്ത ജന്മം നമ്മൾ ആരായി മാറുന്നതിൽ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ കർമ്മങ്ങളനുസരിച്ച് അപ്പൊ അത്രയും ക്രൂരമായ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതേമാതിരി വീണ്ടും ഈ പരലോകത്ത് ഈ ലോകത്ത് തന്നെ പിന്നെ വീണ്ടും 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 വന്ന് ജനിക്കുക ചെയ്യുന്നത്. ജനിച്ചു കഴിഞ്ഞപ്പോൾ അവരായിരിക്കും ഇതാണ് ഏറ്റവും ഭയങ്കരം. അതായത് ഇന്ദ്രൻ എന്ന് വെച്ചാൽ ഇന്ദ്രൻ എപ്പോഴും ഈ ശാപം കിട്ടാൻ വലിയ ഇഷ്ടമുള്ള ഒരു പാർട്ടിയാണ്. പല ആൾക്കാരും ഇന്ദ്രനെ ജപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കൽ ശാപം കിട്ടിയിട്ട് ഇന്ദ്രൻ എന്ന് വെച്ചാൽ ഇവിടെ ഒരു പന്നിയായിട്ട് ജനിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ജനിക്കുകയാണ് ഇവിടെ. അപ്പൊ ആ ശാപകാലം കഴിഞ്ഞ് ശാപമോക്ഷത്തിന്റെ കാലം കഴിഞ്ഞിട്ടും ഇന്ദ്രനെ കാണാനില്ല. അപ്പൊ നാരദമുനി അന്വേഷിച്ചു വരുമ്പോ എന്ന് വെച്ചാല് ഇവിടെ അല്ലെ പന്നികളെ ഇങ്ങനെ ചളിക്കുണ്ടിലും ഇങ്ങനെ അൺവാണ്ടഡ് തിങ്സ് ഒക്കെ ഭക്ഷിച്ചിട്ട് ഇങ്ങനെ ചളിക്കുണ്ടിൽ ഇങ്ങനെ തിരിഞ്ഞു മറി കിടക്കണം. അത് കാണുമ്പോൾ നാരദർ വെച്ചിട്ട് എന്തേ കാണുന്ന ഭഗവാനെ തിരിച്ചു പോകണ്ടേ എന്ന് ചോദിക്കുമ്പോ ഇതിൽ ഇത്രയും വലിയ സുഖം എന്താ ഉള്ള കാര്യം? നിൽക്കൂ,
എൻ്റെ ഭാര്യമാരുണ്ട്, എൻ്റെ മക്കളുണ്ട്, എല്ലാവരും കൂടെ എന്തൊരു സുഖത്തിലായിട്ട് ഞാൻ ഈ ഫാമിലി ലൈഫ് കൊണ്ടുപോകണേ, ഇത് വിട്ടിട്ട് ഞാൻ വരുന്നില്ല എന്ന് പറയുന്ന ഒരു ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ വളരെ അന്താളിച്ചിരിക്കുന്ന നാരദമുനി പോലും അന്താളിച്ചു ഇത് കേട്ടിരുന്നുണ്ട്. അപ്പൊ അത്രയും ജ്ഞാനിയായിട്ടുള്ള ഇന്ദ്രനെ പോലെ ആൾക്ക് ഈ മായയിൽപ്പെട്ട് ഇങ്ങനെ ഉളരുന്നുണ്ടെങ്കിൽ ഇതേമാതിരിയുള്ള മൂഢന്മാരായിട്ടുള്ള അതപ്പരിച്ച ആൾക്കാരൊക്കെ പറഞ്ഞ കാര്യമുണ്ട്. അവരെന്താ ചെയ്യണം? അവരും വീണ്ടും ഈ ജന്മത്തിൽ തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും കർമ്മക്കണക്കുകൾ കൂട്ടിക്കെട്ടല്ലേ വലിയൊരു സഞ്ചിയായിട്ട് വെച്ച് ഇങ്ങനെ പേറിക്കൊണ്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. യോഗ സന്യസ്ത കർമ്മമാണ് ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തന്ന കർമാണി നിബന്ധതി സനഞ്ജയം. അല്ലയോ ധനഞ്ജ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീക്കി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അതെങ്ങനെയാ പറയണേ? അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു എങ്ങനെയുള്ള ആൾക്കാരാണ് മൂഢന്മാരായിട്ടുള്ള എങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അടുത്തത് ഭഗവാൻ പറയുന്നത് എങ്ങനെയുള്ളവർക്കാണ് ആത്മജ്ഞാനം കിട്ടി പോകാൻ പറ്റും. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ തിരിച്ച് അല്ലേ, ഏറ്റവും വേണ്ടി കർമ്മഫലങ്ങൾ ഒരു കാര്യത്തിൽ എന്ത് ചെയ്താലും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാം. ഫലങ്ങൾ ഒരിക്കലും ഇച്ഛിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കർമ്മം വരുന്നില്ല. കാരണം ഭഗവാന് വേണ്ടി ചെയ്യുന്നില്ല. അപ്പൊ കർമ്മം ഭഗവാന് പോകുമ്പോൾ ഭഗവാൻ നേരത്തെ പറഞ്ഞു എന്നെ കർമ്മഫലങ്ങളൊന്നും എന്നെ ബന്ധിക്കുന്നില്ല. അപ്പൊ ഭഗവാന് കർമ്മഫലങ്ങളില്ല. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മത്തിനും കർമ്മഫലങ്ങളില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭക്തിയുത സേവനം വെച്ചാൽ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന സേവനം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സേവനം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന് കർമ്മഫലം ബാധിക്കാത്തോടത്തോളം കാലം നമ്മൾക്ക് കർമ്മഫലം ഉണ്ടാവുന്നില്ല. കർമ്മഫലം ഉണ്ടാവാത്തതിന് നമ്മുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കും. അല്ലെ? ഇവിടെ ബന്ധനത്തിൽ പെടുന്നില്ല. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർ ആധ്യാത്മിക ജ്ഞാനത്താൽ ഭഗവാനെ പറ്റി പറഞ്ഞാൽ അതീന്ദ്രിയ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ജീവാത്മാവിന്റെ കാര്യമാണ് സ്വച്ഛമായ ജീവാത്മാവ് ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മഫലങ്ങൾ ബന്ധിക്കപ്പെടാതെ വരുന്ന ഒരു ജീവാത്മാവ് എന്താ പറയുന്നത്? മോക്ഷപ്രാപ്തിയാണ് ഉണ്ടാകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ? ഈ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ അധ്യായത്തിൽ ഭഗവാൻ ആദ്യം പറഞ്ഞത് എന്തൊക്കെയാണ് ഭഗവാനും ഈ ജീവാത്മാവും പരമാത്മാവുള്ള വ്യത്യാസം എന്താണ് അതീന്ദ്രിയ ജ്ഞാനം, അല്ലെ? ഭഗവാനെ എന്തൊക്കെയാണ് ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാനെ ഒന്നും ബാധിക്കുന്നില്ല. എന്താണ് ഭഗവാൻ എന്ന് പറയുന്നു? അത് കഴിഞ്ഞിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള ഫലം എന്ന് പറയുന്നു. പിന്നെ അതിനെ എങ്ങനെ കിട്ടാന്ന് പറയുന്നു, അല്ലെ? അതിനു വേണ്ടി ആചാര്യനെ എങ്ങനെ പ്രാപിക്കണം എന്ന് പറയുന്നു. അങ്ങനെ കിട്ടുന്ന ആചാര്യനോട് എങ്ങനെയാണ് നമ്മൾ സമീപനം ഉണ്ടാവേണ്ടതെന്ന് പറയുന്നു, അല്ലെ? ആ സമീപനം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കർമ്മഫലം എന്താണെന്ന് ഭഗവാൻ പറയുന്നു. അതില്ലാത്തവർക്ക് എന്താണ് ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്ന് അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ഭഗവാൻ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്താ പറയാ? തസ്മാത് ജ്ഞാനസംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസീനാത്മന ചിത്വേനം സംയം യോഗ മാതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ ജ്ഞാനത്താൽ നിനക്കുണ്ടാകുന്ന സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അവ എല്ലാത്തിലും ഭഗവാൻ പറഞ്ഞു തരുന്ന ആ ഒരു കാര്യം തന്നെയാണ് ഭഗവാനോട് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെ? ഇവിടെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം. അപ്പൊ നമ്മളായിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനിൽ അർപ്പിതമായിട്ട് ചെയ്തതിന് അതിന് കർമ്മഫലങ്ങളില്ല എന്നുള്ള ആ ജ്ഞാനത്താൽ, അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെ അജ്ഞാനത്തിൽ നിനക്കുണ്ടാകുന്ന സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി, അതായത് ജ്ഞാനയോഗം കർമ്മയോഗം ഓരോ പറഞ്ഞ അങ്ങനെ ഓരോ യോഗത്തിന്റെയും ഉപരിതലത്തിൽ വന്നിട്ട് എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അതായത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അർജുന, നിനക്ക് നിന്റെ കർമ്മം ചെയ്യണം. ഓരോരുത്തർക്കും കർമ്മം ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ആ കർമ്മഫലം ഇല്ലാണ്ടിരിക്കണേ എന്താ ചെയ്യണ്ടേ? എനിക്ക് അല്ലെങ്കിൽ എൻ്റെ അല്ലെങ്കിൽ ഉള്ള ഇതുമാവും മറ്റ് എല്ലാം ഭക്തിയുത സേവനമായിട്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഫലപ്രകൃതിയില്ല. നമ്മളായിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലേ? നമ്മുടെ ഓരോരുത്തരെയും, അല്ലേ? നമ്മൾ ഭഗവാന്റെ അവതാരം കണ്ടിട്ട് ഭഗവാൻ എന്തെങ്കിലും ഭഗവാൻ വേണ്ടി ജനിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ മത്സ്യക്കൂർമ്മ, വരാഹച്ച, നരസിംഹച്ച, വാമന എന്ന് പറയുന്ന ഓരോ അവതാരങ്ങൾ നമ്മൾ എടുത്തു വയ്ക്കണം. ഭഗവാൻ വേണ്ടി അല്ല ഒരിക്കലും അവതാരം എടുക്കണം. പിന്നെ എന്താണ് ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്നത്? ഈ പ്രപഞ്ചത്തിനുള്ള കാര്യം, അല്ലെ? നല്ല ധർമ്മം സംരക്ഷിക്കാനായിട്ട്, അല്ലെ? ഭൂമിയെ പൊക്കിയെടുക്കാനായിട്ട്, വേദങ്ങളെ പൊക്കിയെടുക്കാനായിട്ട്, അല്ലെ? മത്സ്യാവതാരങ്ങളായിട്ട്
അങ്ങനെ പിന്നെ ശ്രീരാമനായിട്ടും അല്ലെ പരശുരാമനായിട്ടും അങ്ങനെ ഓരോന്ന് വരുമ്പോൾ ധർമ്മത്തെ സംരക്ഷിക്കാനല്ല, ഒരിക്കലും ഭഗവാനായിട്ടല്ല വരുന്നത്. അതേമാതിരി ഈ ഓരോ ജീവാത്മാവും വരുന്നത് എന്തിനാണ്? ഭഗവത് സേവനത്തിനായിട്ടാണ് വരുന്നത്. ഭഗവത് സേവനം എന്ന് പറയുമ്പോൾ ഭഗവാന് വേണ്ടി മറ്റുള്ളവർക്ക് കൊണ്ട് ഏതെങ്കിലും നമുക്ക് തന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ്. ഒരിക്കലും നമുക്ക് വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾക്കല്ല നമ്മൾ ജനിക്കുന്നത്. പക്ഷെ നമ്മളിതെല്ലാം പറഞ്ഞ് നമ്മൾ എനിക്ക് വേണ്ടി എൻ്റെ അല്ലെങ്കിൽ എൻ്റെ മക്കളെ, എൻ്റെ വീട്ടുകാരെ, എൻ്റെ വീട് എന്നുള്ള എൻ്റെ എന്നുള്ള ആ സങ്കുചിതമായുള്ള മനസ്സിൽ നിന്നും അത് പൊട്ടിച്ചെറിഞ്ഞിട്ട് പുറത്തേക്ക് വരാന്ന് പറഞ്ഞാൽ എൻ്റെ എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറ്റിയിട്ട് ഭഗവാൻ ആരാണെന്നും ഞാനും ഭഗവാനുമായിട്ടുള്ള എന്താണ് ബന്ധം, അത് പരമാത്മാവും ജീവാത്മാവും നമ്മൾ ആ ബന്ധം എന്താണെന്ന് മനസ്സിലാക്കി ആ ഭഗവാന്റെ ജ്ഞാനത്തെ മനസ്സിലാക്കിയിട്ട് ആ ജ്ഞാനം കൊണ്ട് നിങ്ങൾ അർജുനോട് പറയാം, അർജുന നീ ചെയ്യുന്ന കർമ്മത്തിന് നിനക്കൊരു കർമ്മഫലമില്ല, നീ ചെയ്യുന്ന ദോഷമല്ല, ഇവർ ആൾക്കാരെ വധിച്ചു കഴിഞ്ഞാൽ ഒന്നും നിനക്ക് അതുകൊണ്ടൊന്നും സംഭവിക്കുന്നില്ല. കാരണം നീ ആ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അർജുന നീ എനിക്ക് വേണ്ടി ചെയ്യൂ അല്ലെ, അതിനുവേണ്ടി നീ യുദ്ധങ്ങൾ എടുത്തിട്ട് യോഗനിഷ്ഠനായ അർജുന നീ യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ 4-ാം അധ്യായത്തിന്റെ അവസാനത്തിലേക്ക് വരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഏറ്റവും വലിയ കാര്യം എന്താണ്? ഒരു ആചാര്യനെ കണ്ടുപിടിക്കുക, ആചാര്യനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ വിനയപൂർവ്വം അല്ലെ സേവിക്കുക, വിനയപൂർവ്വം കാര്യങ്ങൾ അന്വേഷിക്കുക, ജ്ഞാനം അന്വേഷിക്കുക, അവിടുന്ന് ജ്ഞാനം നേടുക, ആ ജ്ഞാനം നേടിക്കഴിഞ്ഞ് ഭഗവാനെ മനസ്സിലാക്കുക, ആ ജ്ഞാനങ്ങൾ ഉപയോഗിച്ച് ഭഗവാന് സറണ്ടർ ആവുക, ഭഗവാന് സറണ്ടർ ആയിട്ട് ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനിൽ ലയിക്കുക എന്നുള്ളതാണ് ഇവിടെ 4-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഓരോ അധ്യായത്തിലല്ലേ 2-ാം അധ്യായത്തിൽ എല്ലാം ചേർത്ത് പറഞ്ഞു. ഇനി ഓരോരോ അധ്യായത്തിലായിട്ട് അർജുന ഓരോ സംശയം വരുമ്പോൾ അർജുന സംശയം ചോദിക്കുന്നു, ആ സംശയത്തിന് ഭഗവാൻ ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ആദ്യം കണ്ടത് 1-ാം അധ്യായത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അർജുനാണ് അല്ലേ. 2-ാം അധ്യായത്തിനും സ്റ്റാർട്ടിങ്ങിൽ സംസാരിച്ചു വന്ന് അർജുനാണ്. പക്ഷെ അവിടെ നിന്ന് കുറച്ച് ജ്ഞാനം കിട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കാണാം അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ 1-2 ശ്ലോകത്തിൽ അർജുനൻ ചോദ്യം ചെയ്ത് ബാക്കിയെല്ലാം ഭഗവാനാണ് പറയുന്നത് അല്ലെ. അപ്പൊ ജ്ഞാനം കിട്ടുന്നവരും നമ്മുടെ അഹം മാറി, ഞാൻ എന്ന ഭാവം മാറി നമ്മൾ വിനീതനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വ്യത്യാസമാണ് ഇവിടെ കാണുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഞാനേ ഷെയർ അല്ല യൂട്യൂബ് നിർത്താൻ നോക്കിയതാണ്. ഓക്കെ ആ ലൈവ് ഓഫ് ചെയ്യണ്ടേ പ്രഭുജി? ഇതാണ് ഞാൻ തപ്പുന്ന മൊബൈൽ. ഒരു മിനിറ്റ് കേട്ടോ. ഒറ്റ മിനിറ്റ് മാതാജി. ആ കുഴപ്പമില്ല പ്രഭുജി, നോക്കാം. എനിക്കും അറിയില്ല എങ്ങനെയാണ്.